ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. രണ്ടു ഇന്നലെ അറ്റൻഡൻസ് ഇട്ടോന്ന് അറിയില്ല. ഞാൻ മിനിങ്ങാന്ന് ക്ലാസ്സിൽ കയറിയില്ല. ഇന്നലെ ഇട്ടോന്ന് അറിയില്ല. ഇന്നലെ 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ കയറിയ. പുസ്തകമൊക്കെ വാങ്ങിയാ? പുസ്തകം അയച്ചിട്ടുണ്ട്, കിട്ടിയിട്ടില്ല. അയക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇന്ന് ഗുരുവായൂരിന്ന് കൊണ്ടിരിച്ചു. 3 400 രൂപയായുള്ളൂ. ഇത് 2 പുസ്തകത്തിന് ഈശോപനിഷത്തും പിന്നെ ഉപദേശാമൃതവും. മറ്റേത് കിട്ടിയാ? ഭക്തിലത. ഭക്തിരഥ പിന്നെ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. 3 ബുക്കും കിട്ടിയോ? 3 ബുക്കും കിട്ടി എനിക്ക് കേട്ടാ മാതാജി. ഹരേ കൃഷ്ണ. ഗുരുവായൂർ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയേ. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭഗവതുത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മൂകം കരോതി വാചാലം പങ്കം ലംഘയതേ ഗിരിം. യത്കൃപാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം. ശ്രീചൈതന്യമീശ്വരം പരമാനന്ദ മാധവം. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ. ഗോപേശ ഗോപിക കാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തഗാംജന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനീശ്വരീ. വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ. നമാചാര്യപാദായ നിധായ കൃപപ്രദായിനെ ഗൗരവദാധാമദായ നഗരഗ്രാമതാരിണെ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണെ. നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണെ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ. ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ സിദ്ധാർത്ഥ ഗോവിന്ദ മന്ദിർ, ഉസ്മാൻ മാംഗ്ലൂരിന്റെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഒന്നാമത്തെ ശ്ലോകം ആണ് പഠിച്ചുകൊണ്ടിരുന്നത് അല്ലേ? അത് ഏതാണ്ട് കഴിയാറായിരുന്നു ഒന്നാമത്തെ ശ്ലോകം. അതില് നമ്മൾ 6 ത്വരകളെ കുറിച്ച് പഠിച്ചായിരുന്നു. 6 ത്വരകൾ ഏതൊക്കെയാണ്? ആർക്ക് പറയാം? 6 ത്വരകൾ. ആവശ്യത്തിലധികം ഭക്ഷിക്കുക, സമ്പാദിക്കുക, സംസാരിക്കാനുള്ള ത്വര, മനസ്സിന്റെ ആവശ്യങ്ങൾ, കോപത്തിന്റെ പ്രവർത്തനങ്ങൾ, നാവിന്റെയും വയറിന്റെയും ജനനേന്ദ്രിയത്തിന്റെയും ത്വരകൾ. അതെ. അപ്പൊ ആദ്യത്തേത് ഏതാണ്? വാച അല്ലെ? സംസാരമാണ് അല്ലെ? രണ്ടാമത്തേത് ഏതാണ് പറഞ്ഞത്? മനസ്സ്. മൂന്നാമത്തേത് ശരീരം അല്ലെ? മനസ്സ്, ഉദരം, ക്രോധം അല്ലെ? ക്രോധം, പിന്നെ ഉദരം, പിന്നെ ഏത് വരുന്നു? ഹരേ കൃഷ്ണ. ജനനേന്ദ്രിയം അല്ലെ? അപ്പൊ നാവ്, ഉദരം, ജനനേന്ദ്രിയം ഈ ഒരു നേർവരയിൽ വരുന്നതാണ് അല്ലെ? അപ്പൊ അതാണ് നമ്മൾ അവസാനം ശരീരം എന്നാണ്. അത് 3 ഗ്രൂപ്പായിട്ട് തിരിച്ചപ്പോൾ ആദ്യം സംഭാഷ വരുന്നു, രണ്ടാമത് മനസ്സ്, അതിൽ ക്രോധവും കൂടെ പെടും,
മൂന്നാമത്തത് ശരീരം. അതിലാണ് നാവ്, ഉദരം, ജനനേന്ദ്രിയം. മൂന്നൊരു നേർവരയിൽ വരുന്നതാണ്. അപ്പോ ഇതിന് ചൈതന്യ ചരിതാമൃതത്തില് 3/6/277 ഭക്തിവിനോദ ഠാക്കൂർ പറയുന്നു, നമ്മൾ ഇതിന്റെ സംതൃപ്തിക്ക് വേണ്ടിയിട്ട് ഈ ശരീരത്തിന്റെ ഈ 3 ത്വരകളെയും സംതൃപ്തിപ്പെടുത്താനായിട്ട് നമ്മൾ ഓടി ഓടി നടക്കണ്ട എന്നാണ് പറയുന്നത്. അവയെ ആനന്ദിപ്പിക്കാനായിട്ട് ഓടി നടക്കുന്നുണ്ട്. നടന്നാല് നമുക്ക് കൃഷ്ണനെ പ്രാപിക്കാനായിട്ട് നേടാനായിട്ട് സാധിക്കത്തില്ല എന്നാണ്. അപ്പൊ നമ്മൾ ഓടി നടക്കാതിരുന്നാല് എന്താണ്, നമ്മൾ അതിനപ്പം നിയന്ത്രണം ഏർപ്പെടുത്തണം. അപ്പൊ എങ്ങനെ നിയന്ത്രണം ഏർപ്പെടുത്താം എന്നാണ് ഇവിടെ പറയുന്നത്. ആദ്യത്തെ ഇതിനെ നിയന്ത്രിക്കാനുള്ള ആദ്യത്തെ വഴി എന്ന് പറയുന്നത് എന്താണ്, ശരീര ആവശ്യങ്ങൾ രസനയിൽ നിന്നാണ് ഉദ്ഭവിക്കുന്നത് എന്നാണ്. ശരീരത്തിന്റെ ആവശ്യങ്ങൾ ഉദ്ഭവിക്കുന്നത് രസന, രുചി അല്ലെ, ടേസ്റ്റിൽ നിന്നാണ് അത് വരുന്നത്. അപ്പൊ നമ്മൾ ടേസ്റ്റിനെയാണ് നിയന്ത്രിക്കേണ്ടത്. അത് ഏറ്റവും അപകടകാരിയും നിയന്ത്രിക്കാൻ പറ്റാത്തതുമാണ്, അനിയന്ത്രിതമാണ്. നമുക്കൊരു കറിയുടെ മണം വരുമ്പോ തന്നെ നമ്മുടെ വായിൽ വെള്ളം ഊറും അല്ലേ. അപ്പൊ അത് നമുക്ക് നിയന്ത്രിക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ അതുകൊണ്ട് നമ്മൾ എന്താണ്, ശ്രീല പ്രഭുപാദർ പറയുന്നു, നമ്മൾ അത് കാരണം പ്രസാദം ഭക്ഷിക്കൂ എന്ന് പറയുന്നു അല്ലേ. മഹാപ്രസാദ സേവ നടത്തുക എന്ന് പറയുന്നുണ്ട്. അപ്പൊ മഹാപ്രസാദം ആണെങ്കിലും അത് രുചികരമായിട്ട് ഉണ്ടാക്കിയതാണെങ്കിൽ നമ്മൾ എന്താണ്, ഭഗവാന്റെ പ്രസാദമല്ലേ എന്ന് വിചാരിച്ച് അമിതമായിട്ട് അതും ഉപയോഗിക്കാൻ പാടില്ല. അപ്പൊ എന്താണ്, വയറിനത് പ്രശ്നം സൃഷ്ടിക്കാം. അപ്പൊ അതുകൊണ്ട് അവിടെയും നമ്മൾ ശരീരത്തിന്റെ ആവശ്യം അനുസരിച്ച്, അല്ല നമ്മുടെ നാവിന്റെ രുചി അനുസരിച്ചല്ല പ്രസാദമാണെങ്കിലും കഴിക്കേണ്ടത്. അത് എന്താണ്, നമ്മുടെ ആവശ്യത്തിന് മാത്രം നമ്മൾ കഴിക്കുക എന്നാണ്. അപ്പൊ അവിടെയും നിയന്ത്രിക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ 6 തരം ടേസ്റ്റുകളെ കുറിച്ച് നമ്മൾ പഠിച്ചു. ഏതൊക്കെയാണ് 6 തരം രുചികള്? ഹരേ കൃഷ്ണ. 6 രുചികൾ ഏതൊക്കെയാണ്? കയ്പ്, മുളക്, മധുരം, ഉപ്പ്, കയ്പ്, ചവർപ്പ്. ചവർപ്പ്. അപ്പൊ ഈ ടേസ്റ്റുകളെ നമ്മൾ ഒഴിവാക്കണം. ചിലർക്ക് ഭയങ്കര പുളിയുള്ള സാധനങ്ങളായിരിക്കും ഇഷ്ടം, ചിലർക്ക് ഉപ്പ് കൂടുതൽ വേണം, ചിലർക്ക് മുളക് കൂടുതൽ വേണം, ചിലർക്ക് കഴിക്കുന്ന സാധനങ്ങൾ വലിയ ഇഷ്ടമായിരിക്കും അല്ലെ. ചിലർക്ക് സ്വീറ്റ്സ്, കൂടുതൽ ആളുകൾക്ക് സ്വീറ്റ്സ് വലിയ ഇഷ്ടമായിരിക്കും. ഈ ചവർപ്പ് ഇഷ്ടപ്പെടുന്നവരും കാണും. അപ്പൊ ഓരോരുത്തർക്കും ഓരോ തരം അത് കൂടുതൽ വേണം എന്ന് തോന്നുന്നതാണ്. ചിലർക്കൊക്കെ പാവയ്ക്കൊക്കെ വലിയ ഇഷ്ടമായിട്ട് കഴിക്കും അല്ലെ. പിന്നെ അച്ചാറൊക്കെ കൂടുതൽ പേര് അച്ചാർ കഴിക്കും. അപ്പൊ പിന്നെ ജിലേബി അങ്ങനെ ഇങ്ങനെയുള്ള സാധനങ്ങൾ കാണുമ്പോൾ പലരും കൂടുതലായിട്ട് കഴിക്കുക. അപ്പൊ ഈ ത്വരകള് അതെല്ലാം നാവിന്റെ ത്വരയാണ്. ഈ നാവിന്റെ ത്വരയാണ് നമ്മൾ കൂടുതലായിട്ട് നിർത്തേണ്ടത് എന്നാണ്. അപ്പൊ അതേപോലെ തന്നെ നമ്മളിപ്പോ യമനിയമങ്ങൾ പാലിക്കുന്നത് കൊണ്ട് നമ്മൾ നോൺ വെജിറ്റേറിയൻ ഫുഡ് കഴിക്കുന്നില്ല. അങ്ങനെ വരുമ്പോ ഏതാണ് പറയുന്നത്, സെമൻ, ബ്ലഡ് ഇവയിൽ നിന്നുണ്ടാക്കുന്ന അല്ലെങ്കിൽ ഇവയുള്ള സാധനങ്ങൾ അത് മിക്കവാറും മീറ്റ് ആയിരിക്കും അല്ലെ. അപ്പൊ മീറ്റ് നമ്മൾ വെജിറ്റേറിയൻസ് ആണ്. നമ്മൾ കൃഷ്ണാവബോധത്തിൽ വരുമ്പോൾ കൂടുതൽ പേരും വെജിറ്റേറിയൻസ് ആകുന്നു. അപ്പോ ഇത് ഒഴിവാക്കണം എന്നാണ് പറയുന്നത്. ശാസ്ത്രങ്ങളിലും പ്രഭുപാദരും പറയുന്നത് അത് നമ്മുടെ ശരീരത്തിന് കേടാണ്. അതുകൊണ്ട് കഴിയുന്നത്ര അത് ഒഴിവാക്കുക എന്നാണ്. ഇപ്പൊ മിക്കവാറും ആളുകൾ ഇപ്പൊ കൃഷ്ണാവബോധത്തിൽ ഇല്ലാത്തവര് തന്നെ അതിന്റെ ബാഡ് ഇഫക്റ്റ് മനസ്സിലാക്കിയിട്ട് കൂടുതൽ പേരും വെജിറ്റേറിയൻസ് അല്ലെ. യൂറോപ്യൻ കൺട്രീസിലും എല്ലാവരും ഒത്തിരി പേര് ഇപ്പൊ വെജിറ്റേറിയൻസ് ആയിട്ടുണ്ട്. ഇവിടെയും അതേപോലെ തന്നെ പല പല മതത്തിലുള്ളവരും വെജിറ്റേറിയൻസ്. എനിക്ക് ഒരുപാട് ക്രിസ്ത്യൻ ഫ്രണ്ട്സ് ഉണ്ട്, അവർ പലരും വെജിറ്റേറിയൻസ് ആണ്. കാരണം എന്താണ്, ഇതിന്റെ ബാഡ് ഇഫക്ട്സ് മനസ്സിലാക്കിയിട്ട് അവര് വെജിറ്റേറിയൻസ് ആയി. പിന്നെ ഒരു പ്രായം കഴിയുമ്പോൾ പലരും വെജിറ്റേറിയനിലോട്ട് ഷിഫ്റ്റ് ചെയ്യും. അതുവരെയും രാവിലെ ഉച്ചയ്ക്കും രാത്രിയൊക്കെ കഴിച്ചുകൊണ്ടിരുന്നവരും. അപ്പൊ അത് ശരീരത്തിന് കേട്, പല പല വയറിന് അസുഖങ്ങളും ഒക്കെ വരുത്തുന്നത് കൊണ്ട് അവയൊക്കെ ഒഴിവാക്കുന്നു. പിന്നെ പലരും ഇപ്പൊ കോഫി, ടീ ഒന്നും ഒരുവിധം ഉള്ളവരൊന്നും കുടിക്കാറില്ല. പിന്നെ അതേപോലെ ലഹരി സാധനങ്ങള് അത് മുമ്പ് ബീറ്റൽ നട്ട്സ് ഒക്കെ പാക്ക് വെറ്റിലേക്ക് മുറുക്കുന്നവർ ഒരുപാടുണ്ടായിരുന്നു.
അപ്പൊ പിന്നീട് അതൊക്കെ ഒഴിവാക്കി, പലരും ഒഴിവാക്കി. അപ്പൊ പിന്നെ നമ്മൾ കറികളിലൊക്കെ ഒരുപാട് സ്പൈസസ് ഇടും അല്ലേ? ആ സ്പൈസസും ഒനിയൻ ഗാർലിക്കിനെ പോലെ അധികമായ അമൃതം വിഷം എന്നാണ് പറയുന്നത് അല്ലേ? അപ്പം ഈ സ്പൈസസും കൂടുതൽ ഇടരുത്, അത്യാവശ്യമുള്ള സ്പൈസസ് മാത്രമേ ഇടാവൂ. എക്സ്ട്രാ ആയിട്ടുള്ള സ്പൈസസ് ഒക്കെ ഒഴിവാക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ കൂടുതൽ നമ്മൾ പ്രസാദം കഴിക്കുകയാണെങ്കിൽ അത് വെജിറ്റബിൾസും ഗ്രെയിൻസും ഫ്രൂട്ട്സും പിന്നെ സ്പൈനാഷ്, പിന്നെ ഏതാണ് പാലുൽപ്പന്നങ്ങള്, പിന്നെ ജലം ആവശ്യത്തിലധികം നമ്മൾ ജലം കുടിക്കണം അല്ലെ? 20 ഗ്ലാസ് ഒക്കെ വെള്ളം കുടിക്കണം ദിവസം എന്നാണ്. എന്നുവെച്ചാൽ ശരീരത്തിന്റെ ഏതാണ്ട് 70% അബവ് എന്താണ് ജലമാണ്. അത് ലോകത്തിലും ജലമാണ് അല്ലെ? ഈ പ്രപഞ്ചത്തിലെ ബ്രഹ്മാണ്ടത്തിലും നമ്മൾ പഠിച്ചു അല്ലെ? ഭൂലോക ചാർട്ട് പഠിച്ചായിരുന്നു. കൂടുതൽ ഏതാണ് ഓഷൻസ് ആണ് അല്ലെ? ജലമാണ്. ശരീരത്തിലും അത് തന്നെയാണ്. അത് നമ്മളപ്പം നിലനിർത്തണം, അല്ലെങ്കിൽ ഡീഹൈഡ്രേഷൻ വരും അല്ലെ? പല പല അസുഖങ്ങളും, അത് കിഡ്നി സംബന്ധമായിട്ടുള്ള അസുഖങ്ങളൊക്കെ അത് വരാനായിട്ട് ഇടയാക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ എന്താണ്, ചിലർ വിചാരിക്കുക സ്വീറ്റ് ഉണ്ടാക്കാം, എനിക്കും കഴിക്കാം, ഭഗവാന് കൊടുക്കുകയും ചെയ്യാം എന്ന തരത്തില്. അപ്പൊ ഭഗവാന് കൊടുക്കുക എന്നിട്ട് നമുക്കും കഴിക്കാം എന്ന തരത്തില് ഒരുപാട് സ്വീറ്റ്സ് ഒക്കെ ഉണ്ടാക്കുന്നവരുണ്ട്. അപ്പൊ അങ്ങനെ ഉണ്ടാക്കി നമുക്ക് കഴിക്കാം എന്നുള്ള ഒരു ഇതാണ് ബോധത്തോടെ ഭഗവാന് കൊടുക്കരുത് എന്നാണ് പറയുന്നത്. ഭഗവാൻ കഴിച്ച് നമ്മൾ ബാക്കി കഴിക്കുമെങ്കിൽ തന്നെ എന്താണ് ഇത് പിന്നെ എനിക്ക് കഴിക്കാമല്ലോ എന്നുള്ള ഉദ്ദേശത്തില് നമ്മൾ പ്രസാദം ഭഗവാന് നിവേദിക്കരുത് എന്നാണ്. ഇത് ചൈതന്യ ചരിതാമൃതത്തില് അന്ത്യലീലയില് പറയുന്നുണ്ട്. സ്വാദിഷ്ട ഭക്ഷണവും അതേപോലെ ആഡംബരമായിട്ടുള്ള വസ്ത്രധാരണവും നമ്മൾ ഒഴിവാക്കണം. ഒന്നതെന്താണ്, ഒരുപാട് പണം ചെലവ് വരുന്ന ആഡംബര വസ്ത്രങ്ങൾ. രണ്ട്, മറ്റുള്ളവരെ ആകർഷിക്കാനാണ് നമ്മൾ ഇതാണ് മോഡിയായിട്ടുള്ള വസ്ത്രം അല്ലെ? നമ്മളൊരു ഡിഗ്നിഫൈഡ് ആയിട്ടുള്ള വസ്ത്രധാരണം നടത്തണം, ശരീരം മറയ്ക്കണം, അതൊരു ഡിഗ്നിഫൈഡ് ആയിട്ടുള്ള രീതിക്ക്. അതേസമയം മോഡി അധികമായിട്ട് ആഡംബരം ആവശ്യമില്ല, അത് നമ്മളെ കൂടുതൽ കൂടുതൽ ഭൗതികതയിലേക്ക് കൊണ്ടുവരും. അതേപോലെ മറ്റുള്ളവരെ ആകർഷിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ പല പല വ്രതങ്ങൾ നടത്തുമ്പോഴും നമുക്ക് ഇത് നമ്മുടെ ഈ നാവിനെയും ഉദരത്തിനെയൊക്കെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും എന്നാണ്. പിന്നെ ജനനേന്ദ്രിയത്തിന്റെ ത്വരയും നമ്മൾ പറഞ്ഞു. അതിന്റെ ത്വര കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ് വിവാഹം പറഞ്ഞിരിക്കുന്നത്. പക്ഷെ വിവാഹം കഴിച്ചു എന്ന് പറഞ്ഞിട്ട് ഇതാണ് ഭാര്യയും ഭർത്താവ് എപ്പോഴും ഇന്ദ്രിയ സുഖത്തിന് വേണ്ടിയിട്ട് ലൈംഗികതയിൽ ഇടപെടരുത്, മുഴുകരുത് എന്ന് പറയുന്നുണ്ട്. കൃഷ്ണാവബോധമുള്ള കുഞ്ഞുങ്ങളെ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മുടെ അടുത്ത തലമുറയും കൃഷ്ണാവബോധത്തിൽ വരാനായിട്ടുള്ള അതിൽ നമ്മൾ 16 സംസ്കാരങ്ങളെ കുറിച്ച് നമ്മൾ പഠിക്കുന്നുണ്ടല്ലേ? ഹിന്ദു മതത്തിൽ സംസ്കാരങ്ങൾ പറയുന്നുണ്ട് ശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ അല്ലെ? വിവാഹം അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ്. അപ്പൊ നമ്മൾ പല പല ചടങ്ങുകൾ നടത്തുന്നു അല്ലെ? ഗർഭിണിയാകുമ്പോൾ നടത്തുന്നു, പ്രസവിക്കുമ്പോൾ നടത്തുന്നു, പിന്നെ കുഞ്ഞിന്റെ 28 നടത്തുന്നുണ്ട്, കാതുകുത്ത് നടത്തുന്നു അല്ലെ? പിന്നെ ഏതാണ് ആദ്യമായിട്ട് കുഞ്ഞിന് ചോറ് കൊടുക്കുന്നത്, പിന്നെ ഉപനയനം നടത്തുക അല്ലെങ്കിൽ വിദ്യാഭ്യാസം നടത്തുന്നത്, ആദ്യമായിട്ട് മുടി വെട്ടുന്നത്, അതെല്ലാം ഈ സംസ്കാരത്തിൽ പെടുന്നതാണ്. അപ്പൊ അതിനെല്ലാം ഓരോരോ ചടങ്ങുകളാണ്. അതെല്ലാം ഏതാണ് നമ്മളെ കുഞ്ഞുങ്ങളെ നല്ല രീതിക്ക് അതൊക്കെ ഓരോ പൂജകൾ നടത്തിയാണ് ശരിക്കും ചെയ്യേണ്ടത്, റിച്വൽസ് ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ ഭഗവാനെ മന്ത്രങ്ങളൊക്കെ ജപിച്ചാണ് നമ്മൾ ചെയ്യുന്നത് അല്ലെ പൂജ നടത്തുമ്പോ? അപ്പൊ ഭഗവാന്റെ സ്മരണയോട് കൂടിയാണ് നമ്മൾ ഈ ചടങ്ങുകളൊക്കെ ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്യുമ്പോൾ കുഞ്ഞിനും ഇങ്ങനെ നമ്മൾ തന്നെ കൃഷ്ണാവബോധത്തിലുണ്ട് എന്ന് വരുമ്പോൾ നമ്മൾ തന്നെ കീർത്തനങ്ങൾ ചൊല്ലുന്നു, ഭാഗവതം പിന്നെ ഭഗവത്ഗീത ഒക്കെ വായിക്കുന്നു, കുഞ്ഞു കീർത്തനങ്ങൾ കേൾക്കുന്നു, നാമജപം കേൾക്കുന്നു. അപ്പൊ കുഞ്ഞിനെ അറിയാതെ തന്നെ ഭഗവാനിലേക്ക് ഒരു ആകർഷണം കുഞ്ഞിലെ വരും അല്ലെ? അപ്പൊ നമ്മൾ പഠിച്ചിട്ടുണ്ട് ചെറുതിലേ ഉള്ള ശീലം മരണം വരെ നിലനിൽക്കും എന്നാണ്. അപ്പൊ അങ്ങനെ കുഞ്ഞിനെ കൃഷ്ണാവബോധത്തിൽ കൊണ്ടുവരാനായിട്ട് സാധിക്കും. അതുപോലെ നമ്മൾ പല കഥകളും കേട്ടിട്ടുണ്ട്, ധ്രുവ മഹാരാജാവിന്റെയും ഒക്കെ അല്ലേ? പിന്നെ പ്രഹ്ലാദന്റെ ഒക്കെ ഗർഭിണി, അവർ വയറ്റിൽ കിടന്നപ്പോ തന്നെ, അമ്മ ഗർഭിണി ആയിരുന്നപ്പോ തന്നെ ഭഗവാന്റെ കാര്യങ്ങൾ കേട്ടാണ് അവര് ശുദ്ധ ഭക്തരായിട്ട് മാറിയത്. അപ്പൊ വിവാഹം കഴിച്ചവർക്ക് നമ്മൾ ഇതില് വൈഷ്ണവ ആചാരങ്ങളിൽ പറയുന്നുണ്ട്, വിവാഹം കഴിക്കുന്നതിന് മുമ്പേ വിവാഹം കഴിക്കാൻ പോകുന്ന വരന്മാർക്ക്
നമ്മൾ നമ്മുടെ സംസ്കാരത്തെ കുറിച്ചുള്ള വിദ്യാഭ്യാസം നൽകണം എന്നാണ്. എന്നാലേ അവർക്ക് ശരിയായിട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള തരത്തിൽ അവർക്ക് ലൈംഗിക ബന്ധം പുലർത്താനായിട്ടൊക്കെ സാധിക്കൂ. അപ്പൊ മാനസികമായിട്ട് ശാരീരികമായിട്ടുള്ള തയ്യാറെടുപ്പോട് കൂടിയാണ് നമ്മൾ കുഞ്ഞുങ്ങളെ പിന്നെ ജനിപ്പിക്കാനായിട്ട് ശ്രമിക്കേണ്ടത് എന്നാണ്. അല്ലാതെ എന്താണ് തമ്മിൽ വഴക്ക് കൂടിയും അങ്ങനെയൊക്കെ ഉള്ള രീതിക്കാണെങ്കിൽ കുഞ്ഞുങ്ങളും അതേപോലെ ഇരിക്കും. അപ്പൊ അവരുടെ മനസ്സിനെ ഒരു സത്വഗുണത്തിൽ വരുത്തുന്ന രീതിക്കുള്ള രീതിയായിരിക്കണം ഭാര്യ ഭർത്താക്കന്മാർ സ്വീകരിക്കേണ്ടത് എന്നാണ് പറയുന്നത്. അപ്പൊ ഗൃഹസ്ഥാശ്രമത്തിലുള്ളവരും എന്ത് ചെയ്യണം? കൃഷ്ണാവബോധത്തില് വൈഷ്ണവ സംസ്കാരം എല്ലാം അറിഞ്ഞു വേണം പ്രവർത്തിക്കാൻ. കൃത്രിമമായിട്ട് നിയന്ത്രിക്കേണ്ട ഗൃഹസ്ഥാശ്രമികൾ കൃത്രിമമായിട്ട് ലൈംഗിക ബന്ധം നിയന്ത്രിക്കേണ്ട കാര്യമില്ല എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ളതെല്ലാം ഗ്രന്ഥവിരുദ്ധ ശാസ്ത്രഗ്രന്ഥ വിരുദ്ധമായിട്ടാണ് വരിക. സന്യാസികൾക്കും ബ്രഹ്മചാരികൾക്കും ലൈംഗിക ആസ്വാദനം നിഷിദ്ധവുമാണ്. ഗൃഹസ്ഥാശ്രമികൾക്ക് മാത്രമേ ഇതുള്ളൂ, ബ്രഹ്മചാരികൾക്ക് ഇല്ല അല്ലേ? പിന്നെ സന്യാസികൾക്കും ഇല്ല. വാനപ്രസ്ഥത്തിലുള്ളവര് ഏതാണ്ട് സന്യാസത്തിന്റെ അടുത്തോട്ട് പോയവരാണ് അല്ലെ. 50 വയസ്സ് കഴിഞ്ഞാൽ വാനപ്രസ്ഥത്തിലേക്ക് പോകണമെന്നാണ് പറയുന്നത്. അപ്പൊ ഇതിനോടൊക്കെയുള്ള താല്പര്യമെല്ലാം കുറഞ്ഞിരിക്കുന്ന പ്രായമായി കാണും. അപ്പൊ പക്വമതികളായിട്ടുള്ള അവസ്ഥയിലാണ് വാനപ്രസ്ഥത്തിലേക്ക് പോകുന്നത്. അപ്പൊ നമ്മളിത് പറഞ്ഞു നിർത്തുന്നു. കൺക്ലൂഷന് പറയുന്നു, ഈ 6 ത്വരകളും അപക്വനായ സാധകന്റെ ആധ്യാത്മിക പാതയില് പല തടസ്സങ്ങൾ സൃഷ്ടിക്കാം. അപ്പൊ ഈ 6 ത്വരകൾ എന്താണ്? നമുക്ക് നിർത്തണം അല്ലെ. നിർത്തിയില്ലെങ്കിൽ നമ്മൾ എന്താണ്? അപക്വനായ പക്വതയില്ലാത്ത ഒരു സാധകൻ എന്ന് പറയുന്നത് നമ്മള് ഭക്തിരസാമൃത സിന്ധുവില് പഠിക്കും. ഇതാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത്. ഭക്തി പരിശീലനമാണ്. ഇപ്പൊ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു പരിശീലനമാണ്. ഈ ഗ്രന്ഥങ്ങളെ കുറിച്ചൊക്കെ പഠിക്കുന്നു, എങ്ങനെ ഭക്തി ചെയ്യണമെന്ന് നമ്മൾ പഠിക്കുന്നു, എന്തൊക്കെ ഒഴിവാക്കണം എന്നൊക്കെ നമ്മൾ പഠിക്കുകയാണ് അല്ലെ. പാരായണങ്ങൾ നടത്തുന്നു, നാമം ചൊല്ലുന്നു, ഇതൊക്കെ നമ്മളെ പരിശീലനമാണ്. അപ്പൊ ഈ പരിശീലനം നടത്തുന്ന ആളിനെയാണ് സാധകൻ എന്ന് പറയുന്നത്. സാധന ചെയ്യുന്ന ആളിന് സാധകൻ. അപ്പൊ സാധന എന്ന് പറയുമ്പോൾ ഭക്തിയിലെ സാധന ഏതാണ്? സാധനയെ തന്നെ 2ആയിട്ട് വിഭജിക്കുന്നുണ്ട്. വൈദി സാധനയെന്നും അതേപോലെ തന്നെ രാഗാനുഗ സാധനയെന്നും. ഇന്നലെ ക്ലാസ്സിൽ പറഞ്ഞുണ്ട്. വൈദി എന്ന് പറയുമ്പോൾ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അനുസരിച്ച് നമ്മൾ പരിശീലനം നടത്തുന്ന ഭക്തി പരിശീലനം നടത്തുന്നതിനാണ് വൈദി സാധന എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ യമനിയമങ്ങളെല്ലാം മനസ്സിലാക്കി ശാസ്ത്രഗ്രന്ഥങ്ങളിൽ പറയുന്ന നിർദ്ദേശങ്ങളും നിയന്ത്രണങ്ങളും എല്ലാം നമ്മൾ പാലിച്ച് പിന്നെ അങ്ങനെ നടത്തുന്നതിനെയാണ് ഏതെന്ന് പറയുന്ന വൈദി സാധന എന്ന് പറയുന്നത്. അതേസമയം രാഗാനുഗ എന്ന് പറയുമ്പം നമ്മൾ ഈ വൈദി സാധന നടത്തി വരുമ്പം നമ്മൾ കുറെ ശ്ലോകങ്ങൾ നമ്മൾ പഠിക്കത്തില്ല, വായിച്ച് നമുക്ക് ബൈഹാർട്ടാകും അല്ലെ. അതേപോലെയാണ് ഇത് ചെയ്ത് അതെന്തായിട്ട് മാറും? ഒരു നാച്ചുറൽ ആയിട്ടുള്ള കാര്യമായിട്ട് മാറും. അപ്പൊ അവിടെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒന്നും ബാധകമാകുന്നില്ല. അതൊന്നും നമ്മൾ നോക്കേണ്ടി വരത്തില്ല. കാരണം എന്താണ്? എല്ലാം നമ്മൾ ഉൾക്കൊണ്ട് കഴിഞ്ഞ അവസ്ഥയിലാണ്. അപ്പൊ അങ്ങനെ അതിനെയാണ് രാഗാനുഗ ഭക്തി സാധനാ ഭക്തി എന്ന് പറയുന്നത്. അപ്പൊ വൈദി സാധനാ ഭക്തി എന്ന് പറയുമ്പോൾ നിയമാനുസൃതമായിട്ട് നിയന്ത്രണങ്ങളും നിയമങ്ങളും എല്ലാം പാലിച്ച് ചെയ്യുന്നത്. നേരത്തെ നമ്മൾ പറഞ്ഞ നിയന്ത്രണങ്ങൾ അല്ലെ, ടേസ്റ്റ് നോക്കരുത്, അങ്ങനെ ഇങ്ങനെ കുറെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞില്ലേ, യമനിയമങ്ങളെല്ലാം. അപ്പൊ അതാണ് വൈദി സാധനാ ഭക്തി. മറ്റേതാണെങ്കിലോ അത് അങ്ങേറ്റം നമ്മൾ പുരോഗമിച്ച് വരുമ്പോ നമ്മൾ നാച്ചുറലി ശരിയായിട്ടുള്ള ഭക്തിയിലോട്ട് അങ്ങ് വരാം അല്ലെ. ഇത് ചെയ്യാൻ വേണ്ടി ചെയ്യുന്നു. മറ്റതെന്താണ്? സ്വമേധയാ നമുക്കങ്ങ് ഭക്തി വരും. ചെയ്ത് വരുമ്പോ ഭഗവാനോട് നമുക്ക് ഒരു ഇഷ്ടം വരും, പിരിഞ്ഞിരിക്കാൻ പറ്റാത്ത ഇഷ്ടം വരും. അതാണ് രാഗാനുഗ ഭക്തി എന്ന് പറയുന്നത്. അപ്പൊ ഈ സാധകൻ എന്താണ്? സാധന ചെയ്യുന്നവർക്ക് ഈ 6 കാര്യങ്ങൾ തടസ്സം സൃഷ്ടിക്കാം എന്നാണ് പറയുന്നത്. അതിനെ ഒഴിവാക്കാനായിട്ട് ശ്രവണം, കീർത്തനം, ഭക്തരുമായിട്ടുള്ള സത്സംഗം. അപ്പൊ ഇതില് നമ്മൾ നവയുഗ സേവനത്തെ കുറിച്ച് കേട്ടിട്ടുണ്ട് അല്ലെ, അറിയാം അല്ലെ. ഏതൊക്കെയാണ് നവയുഗ സേവനങ്ങള്? ശ്രവണം, കീർത്തനം, വന്ദനം,
അർച്ചനം വന്ദനം പാദസേവനം അർത്ഥമന്ത്രം ദാസ്യം വാദസേവനം സത്യം ശ്രവണം ദാസ്യം ആത്മസമർപ്പണം. ഇത് ആത്മസമർപ്പണം അതിന്റെ ഓർഡറിൽ പറയണം. ആദ്യത്തെ ഏതാണ്? ശ്രവണം, കീർത്തനം, ശ്രവണം സ്മരണം, കീർത്തനം മരണം സ്മരണം, സ്മരണം പാദസേവനം, പാദസേവനം അർച്ചനം വന്ദനം അർച്ചനം, വന്ദനം, വന്ദനം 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 ദാസ്യം, സാക്ഷ്യം, നാമസങ്കീർത്തനം ദാസ്യം സത്യം ആത്മസമർപ്പണം ആത്മനിവേദനം. ആത്മനിവേദനം. അത് ആ ഓർഡറിൽ തന്നെ ഓരോന്ന് ഹയർ ലെവലിലോട്ട് പോകുന്നതാണ്. അപ്പൊ നമ്മൾ ശ്രവണം പോലെയാണോ പിന്നെ മഹാബലിയുടെ സമർപ്പണം? അല്ലല്ലോ, അല്ലെ? അദ്ദേഹത്തെ തന്നെ ഭഗവാന് സമർപ്പിച്ചതാണ്. അതാണ് ആത്മനിവേദനം. അപ്പൊ 2 ലെവലല്ലേ? അത് ഒരു ലെവലാണോ? അല്ല. അപ്പൊ അങ്ങേയറ്റത്തെ തലത്തിലാണ് ആത്മസമർപ്പണം വരുന്നത്. അപ്പൊ ആ ഓർഡറിൽ തന്നെ നമ്മളിങ്ങനെ പഠിച്ചു വരണം. ഇനി വരുന്നത് ഭക്തിയുടെ പുരോഗതിയിലെ 9 ഘട്ടങ്ങളാണ്. ഇത് ഏതാണ് പറഞ്ഞത്? സേവനങ്ങളാണ്, അല്ലെ? 9 തരം സേവനങ്ങളാണ് ഈ പറഞ്ഞത്. രണ്ടും കൂടെ കൺഫ്യൂസ്ഡ് ആകരുത്. ഇത് 9 തരം സേവനങ്ങളാണ്. അടുത്ത ഞാൻ പറയുന്നത് ഏതാണ്? ഭക്തി പുരോഗമിക്കുമ്പോൾ ഉണ്ടാകുന്ന, നമ്മൾ കടന്നു പോകുന്ന 9 ഘട്ടങ്ങളാണ്. 9 സ്റ്റേജസ് ഓഫ് ഭക്തി എന്നാണ് പറയുന്നത്. മറ്റത് നവയുഗ സേവനം എന്നാണ്. ഇത് 9 സ്റ്റേജസ് ഓഫ് ഭക്തി. അതിൽ ആദ്യത്തെ വരുന്നത്, ഇതും ഓരോ ലെവൽ ഇങ്ങനെ പുരോഗമിച്ച് പോകുന്നത്. അതുകൊണ്ട് അതിന്റെ ഓർഡറിൽ തന്നെ പഠിക്കണം. ആദ്യത്തേത് ശ്രദ്ധ എന്ന് പറയുന്നത് വിശ്വാസം. ശ്രദ്ധ എന്ന് പറയുമ്പോൾ കോൺസെൻട്രേഷൻ എന്നല്ല, പിന്നെ ഏതാണ്? വിശ്വാസം. ചാറ്റ് ബോക്സിൽ അറ്റൻഡൻസ് ഇട്ടിട്ടുണ്ട്, മാർക്ക് ചെയ്തോണം. വിശ്വാസം ആണ്. അപ്പൊ ശ്രദ്ധ. അടുത്ത് വരുന്നത് സാധുസംഘം. ഇപ്പൊ നമ്മളെല്ലാം കൂടിയിരിക്കുന്നത് സാധുസംഘമാണ്, അല്ലെ? ഭക്തരുടെ ഒരു കൂട്ടായ്മയാണ്, അല്ലെ? ഭക്തരുടെ കൂട്ടായ്മയിൽ നമ്മൾ പോകുമ്പോൾ ഭഗവാനെ കുറിച്ച് കേൾക്കും, സംസാരിക്കും, അല്ലെ? അപ്പൊ നാമജപം നടത്തും, സങ്കീർത്തനം നടത്തും. അപ്പൊ അങ്ങനെ ഭക്തിയെ വളർത്തുന്നതാണ് സാധുസംഘം. സാധു എന്ന് വെച്ചാൽ സന്യാസി എന്ന് വെച്ചാൽ ഭക്തർ എന്നുള്ളതാണ് സാധുസംഘം. അടുത്ത് ഭജനക്രിയ. ഭജനക്രിയ എന്ന് പറയുന്നത് നവയുഗ ഭക്തി സേവനം ചെയ്യുന്നതാണ് ഭജനക്രിയ. ഭക്തിയുത സേവനം, നവയുഗ ഭക്തി സേവനം ചെയ്യുമ്പോൾ അതെന്തായിട്ട് വരുന്നു? ഭജനക്രിയ ആയിട്ട് വരുന്നു. അത് കഴിഞ്ഞിട്ട് 4ാമത്തെ ഘട്ടം എന്ന് പറയുന്നത് അനർത്ഥ നിവൃത്തി. അനർത്ഥങ്ങൾ നിവൃത്തി, അതിന് പരിഹാരം കണ്ടുപിടിക്കുക. അനർത്ഥം എന്ന് പറയുന്നത് നമ്മളെ ഹൃദയത്തിലുള്ള ഭൗതികമായ മാലിന്യങ്ങളാണ് അനർത്ഥം. ഹൃദയത്തിലെ ഭൗതികമായിട്ടുള്ള മാലിന്യങ്ങൾ, നമ്മൾ പല ജന്മങ്ങളായിട്ട് ചെയ്തു കൂട്ടിയ പാപങ്ങളുടെ എല്ലാം ഫലം അവിടെ കിടപ്പുണ്ട്, അല്ലെ? അതിനെ എല്ലാം തുടച്ചു നീക്കുന്നതാണ് ഏതായിട്ട് പറയുന്നത്? അനർത്ഥ നിവൃത്തി. അടുത്ത് വരുന്നത്, ഇത് കഴിയുമ്പോൾ നമ്മൾ എന്താണ്? എല്ലാ കാര്യങ്ങളും ഭക്തിയുത സേവനം, ഭഗവാനുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നിഷ്ഠയോടെ ചെയ്യും. എന്ന് വെച്ചാൽ ഒരു അടുക്കും ചിട്ടയും കൂടെ, അടുക്കും ചിട്ടയോടും കൂടി എന്താണ്? മുടങ്ങാതെ ചെയ്യാം. അപ്പൊ നമ്മളിപ്പോ റെഗുലറായിട്ട് ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നു, അല്ലെ? അതൊരു നിഷ്ഠയാണ്, അല്ലെ? അപ്പൊ ഒരു നിഷ്ഠ എന്ന് വെച്ചാൽ നിശ്ചിത സമയത്ത് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, അതാണ് നിഷ്ഠ. അത് ഒരു നീക്കുപോക്കില്ലാതെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അത് കഴിയുമ്പോൾ നമുക്ക് രുചി വരും. നിഷ്ഠയോടെ എല്ലാ ദിവസവും ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നവർക്ക് ക്ലാസ് അറ്റൻഡ് ചെയ്യാതിരുന്ന ഒരു വിഷമാണ്, അല്ലെ? അതെന്താണ്? ഒരു രുചിയാണ്, താല്പര്യമാണ്, അല്ലെ? അപ്പൊ രുചി വരും, താല്പര്യം വരും. അത് ചെയ്യണം എന്നുള്ള താല്പര്യം വരും. അടുത്ത ആസക്തി വരും. ആസക്തി എന്ന് പറയുന്നത് ഭഗവാനോടുള്ള ആസക്തിയാണ്. ഭൗതികമായിട്ടുള്ള ആസക്തിയോട് വിട പറഞ്ഞിട്ട് ഭഗവാനോട് ആസക്തി ഉണ്ടാകും, അതാണ് ആസക്തി. അടുത്ത ഭാവം. നമ്മൾ 5 ഭാവത്തിൽ നമ്മൾ ഭഗവാനെ പ്രാപിക്കാം എന്നല്ല പറഞ്ഞതാ ശാന്തം? ദാസ്യം, വാത്സല്യം, മൈഥുനം, അല്ലെ? അപ്പൊ അങ്ങനെ 5 ഭാവത്തില് നമുക്ക് ഭഗവാനെ പ്രാപിക്കാം. അപ്പൊ നമ്മൾ ഈ ഘട്ടം എത്തുമ്പോൾ നമ്മുടെ മനസ്സിൽ സ്വമേധയാ ഏതെങ്കിലും ഒരു ഭാവം വരും, ഭഗവാനെ പ്രാപിക്കാനുള്ള ഭാവം. അത് ഓരോരുത്തർക്കും ഓരോ തരത്തിലായിരിക്കും. ചിലര് ഭഗവാനെ ഒരു കുഞ്ഞായിട്ട് കാണും, അപ്പൊ അവിടെ വാത്സല്യ ഭാവമായിരിക്കും, അല്ലെ? ചിലര് കാമുകനായിട്ട് കാണും, രാധാറാണി ഗോപികമാരെ പോലെ, അപ്പൊ അവിടെ മാധുര്യ രസമായിരിക്കും.
അല്ലെ? പിന്നെ ഏതാ വരുന്നത്? ശാന്തരസം. പിന്നെ ഏത് വരുന്നുണ്ട്? ദാസ്യരസം, സാഖ്യരസം. അല്ലെ? അപ്പൊ ഈ ഏതെങ്കിലും ഒരു രസം നമ്മുടെ മനസ്സിൽ ഉറയ്ക്കും ആ സമയമാകുമ്പോ. അടുത്ത് കഴിഞ്ഞിട്ട് പ്രേമം. അതാണ് പ്യുവർ ലവ്. പ്യുവർ ആയിട്ടുള്ള ഭഗവാനോടുള്ള ഇഷ്ടം. അല്ലെ? അപ്പോഴാണ് നമുക്ക് പിരിഞ്ഞിരിക്കാൻ പറ്റാതെ തോന്നുക എന്നൊക്കെ വരുന്നത് ആ അവസ്ഥ. അതാണ് പ്യുവർ ലവ് ടുവേഴ്സ് ആരാണ്? ലോർഡ് കൃഷ്ണ. അല്ലെ? അതാണ് ഭക്തി, പ്രേമഭക്തി എന്ന് നമ്മൾ പറയും. പ്രേമഭക്തി. അപ്പൊ ഒന്നുകൂടെ പറയാം. ശ്രദ്ധ, സാധുസംഗം, ഭജനക്രിയ, അനർത്ഥ നിവൃത്തി, നിഷ്ഠ, രുചി, ആസക്തി, ഭാവം, പ്രേമം. ഇത് ഈ ഓർഡറിൽ തന്നെ പഠിച്ചു വെക്കുക. അപ്പൊ ഇത് ഏതാണ്? അപ്പൊ ഇതിന് എട്ടാമത്തെ ഒന്ന് പറയൂ മാതാജി, എട്ടാമത്തെ ഒന്ന് പറയൂ. എട്ടാമത്തത് ഭാവം, ഒൻപതാമത്തത് പ്രേമം. ശ്രദ്ധ, സാധുസംഗം, സാധുസംഗം, ഭജനക്രിയ, അനർത്ഥ ഭജനക്രിയ, നിവർത്തി, അനർത്ഥ നിവൃത്തി, നിഷ്ഠ, രുചി, ആസക്തി, ഭാവം, പ്രേമം. ഭാവഭക്തി എന്നാണ് പറയുന്നത്. പ്രേമഭക്തി, ഭാവഭക്തി, പ്രേമഭക്തി. അപ്പൊ അങ്ങനെ 9 ഘട്ടങ്ങളാണ് ഭക്തിയിൽ ഉണ്ടാകുക. ഭക്തിയിൽ ഉണ്ടാകുന്ന 9 ഘട്ടങ്ങൾ. അപ്പൊ ഈ ഘട്ടങ്ങളിലൂടെ, നേരത്തെ ഉള്ള ഘട്ടങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ചിലർക്ക് പല പല തടസ്സങ്ങൾ ഉണ്ടാകും. ഈ തടസ്സങ്ങളാണ് ആദ്യത്തെ ശ്ലോകത്തില് നമ്മൾ പഠിച്ചത്. 6 എന്താണ് പറഞ്ഞത്? ഹരേ കൃഷ്ണ. 6 ത്വരകൾ അല്ലെ? ത്വരകൾ പറഞ്ഞത്. ഇനി ഇതിലൊന്ന് നമ്മൾ പറയുന്നത്, അപ്പൊ എന്താണ്? ഈ ശ്രവണം, കീർത്തനം എല്ലാം കൊണ്ട് നമ്മൾ ഭക്തരുടെ സംഘത്തിൽ ചേരുക വഴി നമുക്ക് ഈ ത്വരകളെല്ലാം ഒഴിവാക്കാനായിട്ട്, നിയന്ത്രിക്കാനായിട്ട് സാധിക്കും എന്നാണ്. പിന്നെ പറയുന്നത് ആരാണ്? ഗോസ്വാമി. ഗോ എന്ന് വെച്ചാൽ എന്താണ്? ഗോ എന്ന് വെച്ചാലാണ് എന്താണ്? ഇന്ദ്രിയം. സ്വാമി, നമ്മൾ പലരെയും സ്വാമി സ്വാമി എന്ന് വിളിക്കും അല്ലെ? അധിപൻ. അധിപനെയാണ് സ്വാമി എന്ന് നമ്മൾ വിളിക്കുന്നത്. ഗോസ്വാമി എന്ന് പറയുമ്പോ ഇന്ദ്രിയത്തിന്റെ അധിപൻ, ഇന്ദ്രിയങ്ങളുടെ അധിപൻ. ആ ഇന്ദ്രിയങ്ങളുടെ അധിപൻ നമ്മൾ ഷഡ് ഗോസ്വാമിമാരെന്നാ പറയുന്നത് അല്ലെ? അപ്പൊ ഷഡ് ഗോസ്വാമിമാർ എന്നാണ് പറഞ്ഞത്. 6 ഗോസ്വാമിമാർ. അവരാണ് വൃന്ദാവനം പുനർജീവിപ്പിച്ചത്. അപ്പൊ അവർ എന്താണ്? ഈ ഗോസ്വാമി എന്ന് പറയുന്ന ആൾ എന്താണ്? സംസാരം, മനസ്സ്, ക്രോധം, നാവ്, വയറ്, ജനനേന്ദ്രിയങ്ങൾ ഇവയുടെ അനിയന്ത്രിതമായ ആഗ്രഹങ്ങളെ നിയന്ത്രിക്കാനുള്ള കഴിവ് അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം മറ്റുള്ളവരെ അതിനു വേണ്ടിയിട്ട് ഉപദേശം നൽകി സഹായിക്കുകയും ചെയ്യും. അപ്പം ഈ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനുള്ള വഴി ഉപദേശിക്കാൻ ആർക്ക് സാധിക്കും? ഗോസ്വാമിമാർക്ക് സാധിക്കും. കാരണം അത് അവര് അനുഭവിച്ചതാണ് അല്ലെ? സ്വയം അവരുടെ ജീവിതത്തിൽ നടപ്പാക്കിയ കാര്യമാണ്. ഇനി ഇതിനെതിരായിട്ട് വരുന്നതാണ് ഗോദാസൻ. ഗോദാസൻ എന്ന് പറയുമ്പോ ഇന്ദ്രിയങ്ങളുടെ ദാസൻ, സെർവന്റ് ഓഫ് സെൻസസ് എന്നാണ് പറയുന്നത് അല്ലെ? ഇന്ദ്രിയങ്ങളുടെ ദാസൻ. അവർക്ക് എന്താണ്? അവരുടെ ഹൃദയം മുഴുവൻ ക്രോധം, പിന്നെ എന്താണ്? വിലാപം, ലെമന്റേഷൻ. പിന്നെ നമ്മൾ 2 ക്ഷോഭങ്ങളെ കുറിച്ച് പഠിച്ചായിരുന്നു അല്ലെ? ആ ക്ഷോഭങ്ങൾ, ഇങ്ങനെ പല പല കാര്യങ്ങൾ കൊണ്ട് നിറഞ്ഞതായിരിക്കും അവരുടെ ഹൃദയം. അപ്പൊ അവരുടെ മുന്നില് ആര് പ്രത്യക്ഷപ്പെടത്തില്ല? ഭഗവാൻ കൃഷ്ണൻ പ്രത്യക്ഷപ്പെടില്ല. അത് ഭാഗവതത്തില് 7ാമത്തെ സ്കന്ധ 5ാമത്തെ അധ്യായത്തിൽ 30ാമത്തെ ശ്ലോകം അതിനെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ കൃഷ്ണദാസൻ എന്ന് പറയുന്ന ഗോസ്വാമി അല്ലെ? യഥാർത്ഥ ദാസൻ എന്ന് വരുമ്പോ കൃഷ്ണദാസൻ, ഇത് ഗോദാസനാണ് ക്രോധം, ക്ഷോഭം ഒക്കെ ഉണ്ടാകുന്നത്. കൃഷ്ണദാസൻ ഗോസ്വാമി ആയിരിക്കും. അദ്ദേഹത്തിന് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? അപ്പൊ അദ്ദേഹം ഗോസ്വാമി അല്ല, കൃഷ്ണദാസന്മാര് ഗോസ്വാമിമാരുടെ കാൽപ്പാടുകൾ പിന്തുടരുന്നവരായിരിക്കും. കൃഷ്ണദാസൻ ഗോസ്വാമിമാരുടെ കാൽപ്പാടുകൾ എന്ന് വെച്ചാൽ അവരുടെ നിർദ്ദേശങ്ങളും അല്ലെ, അവർ പറയുന്ന കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് അതെല്ലാം നടപ്പിലാക്കാനായിട്ട് ശ്രമിക്കുന്നവരെയാണ് എന്തെന്ന് പറയുന്ന? കാൽപ്പാടുകൾ പിന്തുടരുന്നവർ എന്ന് പറയുന്നത് അല്ലെ? അപ്പൊ കൃഷ്ണദാസൻ ഗോസ്വാമിമാരെ ബഹുമാനിക്കുകയും അവരുടെ നിർദ്ദേശങ്ങൾ ഉൾക്കൊള്ളുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാണ്. അപ്പൊ ഇവിടെ പറയുന്നുണ്ട് ഹരിനാമ അപരാധി വരുന്നുണ്ട്. ഭഗവാൻ എന്ന് പറയുന്നത് ഹരിയാണ്.
ഹരിയുടെ നാമമാഹാത്മ്യം മനസ്സിലാക്കിയിട്ടും ഭൗതികതയിൽ മുഴുകുന്നയാൾ ഹരിനാമ അപരാധിയാണെന്ന് ഇതിൽ പറയുന്നു, പത്മപുരാണത്തിൽ പറയുന്നു. 10ാമത്തെ നാമ അപരാധമാണ് ഭഗവാന്റെ നാമത്തിന്റെ മഹിമ മനസ്സിലാക്കിയിട്ടും വീണ്ടും ഭൗതികതയിൽ മുഴുകുകയും തെറ്റായിട്ട് അല്ലെങ്കിൽ അശ്രദ്ധയോടെ നാമജപം നടത്തുന്നതും 10ാമത്തെ നാമ അപരാധമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ നാമജപം നടത്തുമ്പോൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് അവിടെ പറയുന്നത്, അല്ലെങ്കിൽ അത് അപരാധമായിട്ട് മാറും. അപ്പൊ ഇത്രയുമാണ് 1ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ പഠിക്കുന്നത്. അടുത്ത നമ്മൾ 2ാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കുകയാണ്. ഹരേ കൃഷ്ണ. അപ്പൊ ഉപദേശാമൃതത്തിലെ 2ാമത്തെ ശ്ലോകം. അപ്പൊ 1-ലെ 6 ത്വരകൾ അല്ലെ, അവയെ കുറിച്ചാണ്. അതും ഭക്തിക്ക് തടസ്സം തന്നെയാണ്. ഇവിടെ എന്താണ്, ഒരു സാധകൻ, ഇപ്പൊ സാധകൻ എന്ന് പറഞ്ഞ സാധന ചെയ്യുന്നയാൾ അല്ലെ, മനസ്സിലായി. ഒരു സാധകൻ ഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങൾ ഒഴിവാക്കണം. മറ്റത് തടസ്സം നിൽക്കുന്ന ത്വരകളായിരുന്നു അല്ലെ. ഇവിടെ എന്താണ്, ഭക്തിയെ, നമുക്ക് ഭക്തി ഉണ്ടെങ്കിൽ ആ ഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങൾ, ഇതെല്ലാം 6 കാര്യങ്ങളാണ്. നശിപ്പിക്കുന്ന 6 കാര്യങ്ങളെ ഒഴിവാക്കണം എന്നാണ് 2ാമത്തെ ശ്ലോകത്തില് പറയുന്നത്. അപ്പൊ അതില് 2ാമത്തെ ശ്ലോകം എന്ന് പറയുന്നത് ബുക്ക് എല്ലാവർക്കും കിട്ടിയല്ലോ അല്ലെ. ഇല്ലാത്തവര് ഇന്ന് നാളെയും മറ്റന്നാളും ഒക്കെ ആയിട്ട് ഓരോ ദിവസം ഓരോ ശ്ലോകം അങ്ങ് പോകും. അപ്പൊ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് വാങ്ങിച്ചോളാം. ശ്രീകൃഷ്ണ. അത്യാഹാര പ്രയാസശ്ച പ്രജൽപോയമാഗ്രഹഃ ജനസംഘശ്ച ലൗല്യം ഷഡ്ഭിർഭക്തിർവിനശ്യതി. ഹരേ കൃഷ്ണ. ഇതൊക്കെ നമ്മൾ പറഞ്ഞ കാര്യങ്ങളാണ്. ഇതാണ് ശ്ലോകം. അത്യാഹാര പ്രയാസശ്ച പ്രജൽപോ നിയമാഗ്രഹഃ ജനസംഘശ്ച ലൗല്യം ഷഡ്ഭിർഭക്തിർ വിനശ്യതി. വിനശ്യതി എന്ന് പറഞ്ഞാൽ നാശം വരുത്തുന്നത്. 6 കാര്യങ്ങൾ, ഷഡ്ഭിർ 6 എന്നുള്ള ഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങൾ ഏതൊക്കെയാണ്? 1 അത്യാഹാരം, 2 പ്രയാസ, 3 പ്രജൽപ, 4 നിയമാഗ്രഹ, 5 ജനസംഘ, 6 ലൗല്യം. ലൗല്യം ച എന്ന് വെച്ചാൽ അതിനോട് ചേർന്ന് വരുന്ന അമിതമായ അധ്വാനം എന്നുള്ള എന്നുള്ള അർത്ഥം വരുന്ന അതാണ് ച. അപ്പൊ അത്യാഹാരം, പ്രയാസ, പ്രജൽപ, നിയമാഗ്രഹ, ജനസംഘ, ലൗല്യം, ഇങ്ങനെ 6 കാര്യങ്ങളാണ് ഏതാണ് ഭക്തിയെ നശിപ്പിക്കുന്നത്. അപ്പൊ ഭക്തിയുടെ നാശത്തിന് ഇടയാക്കുന്ന 6 കാര്യങ്ങളാണ്. കൃഷ്ണ ഭക്തിയെ നശിക്കാൻ ഇടയാക്കുന്ന 6 കാര്യങ്ങൾ അത്യാഹാര. ഇതൊക്കെ ശ്ലോകം നമുക്ക് പഠിക്കാവുന്നതാണ്, ചെറിയ ശ്ലോകങ്ങളാണ്. ഇത് കാര്യം ഓർത്ത് പഠിക്കണം. അത്യാഹാര, പ്രയാസ, പ്രജൽപ, നിയമാഗ്രഹ, ജനസംഘശ്ച ലൗല്യം അല്ല, ജനസംഘ ലൗല്യം. അത്യാഹാര പ്രയാസശ്ച പ്രജൽപോ നിയമാഗ്രഹഃ ജനസംഘശ്ച ലൗല്യം ഷഡ്ഭിർഭക്തിർ വിനശ്യതി. അത്യാഹാരം എന്ന് വെച്ചാൽ അമിതമായ ഭക്ഷണം, പ്രയാസ അല്ലെങ്കിൽ അമിതമായ ഭക്ഷണവും അമിതമായ സമ്പാദ്യവും, പ്രയാസ ച അമിതമായ അധ്വാനം, പ്രജൽപഹ അനാവശ്യമായ സംസാരം, നിയമ ആഗ്രഹ നിയമങ്ങളിൽ അമിതമായ ആസക്തി അല്ലെങ്കിൽ അവയെ പാടെ ഒഴിവാക്കൽ. നിയമ അഗ്രഹ എന്ന് പറയുമ്പോ പാടെ ഒഴിവാക്കൽ. നിയമ ആഗ്രഹ ആക്കി ദീർഘം ഉണ്ടെങ്കിൽ അമിതമായിട്ടുള്ള ആസക്തി എന്ന് പറയാം. ആക്കി ദീർഘമില്ല വെറും ആയാണെങ്കിൽ അഗ്രഹ എന്ന് വെച്ചാല് അവയെ പാടെ
ഒഴിവാക്കൽ എന്നാണ്. പിന്നെ ജനസംഘഃ ച, ലൗകിക ജനങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ട്, ഭക്തരല്ലാത്തവരുമായിട്ടുള്ള കൂട്ടുകെട്ട്. ലൗല്യം ച, തീവ്രമായ ആഗ്രഹങ്ങൾ. ഷഡ്ഭിഹി, ഈ 6 കാര്യങ്ങളാൽ ഭക്തിഹി, കൃഷ്ണഭക്തി വിനശ്യതി, നശിച്ചു പോകുന്നു. അപ്പോ 6 കാര്യങ്ങൾ ഭക്തിയെ നശിപ്പിക്കുന്നതാണ്. ഇപ്പൊ സാധകനായ ആളിന്റെ ഭക്തിയെ നശിപ്പിക്കാൻ, സാധകൻ എന്ന് പറഞ്ഞാൽ ഭക്തിയിലോട്ട് വന്ന ആളാണ് അല്ലെ, പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പൊ അതാണ് ഈ 6 കാര്യങ്ങൾ. അപ്പൊ ഇതിന്റെ പരിഭാഷ കൊടുത്തിട്ടുണ്ട്. ഇവിടെ പറയുന്നത് ഈ 6 കാര്യങ്ങൾ അതില് 6 കാര്യങ്ങളില് അമിതമായിട്ട് ഏർപ്പെടുന്ന ആൾ എന്താണ്, അവരുടെ ഭക്തി നശിച്ചു പോകും. ആവശ്യത്തിലധികം ഭക്ഷിക്കുക, അല്ലെങ്കിൽ ആവശ്യത്തിലധികം സമ്പാദിക്കുക, പിന്നെ ദുർലഭങ്ങളായ തുച്ഛമായ ലൗകിക വസ്തുക്കൾ ലഭിക്കുന്നതിന് വേണ്ടി കൂടുതലായി അധ്വാനിക്കുക, കഠിന പ്രയത്നം ചെയ്ത്, എന്താണ് ആവശ്യമില്ലാത്ത അതാണ് അനാവശ്യമായിട്ടുള്ള ലൗകിക വസ്തുക്കൾക്ക് വേണ്ടിയിട്ട് പണം സമ്പാദിക്കുക, അങ്ങനെ. അപ്പൊ അത് പിന്നെ ഏതാണ്, ഗൗരവമില്ലാത്ത ലൗകിക വിഷയങ്ങളെ കുറിച്ച് ആവശ്യമില്ലാതെ സംസാരിക്കുക. അപ്പൊ വെറുതെ ഇങ്ങനെ തൊലവില സംസാരിക്കുന്നവര് വൈദിക വിധികളെയും നിയന്ത്രണങ്ങളെയും ആത്മീയ പുരോഗതി ലക്ഷ്യമാക്കാതെ ഒഴിവാക്കുവാൻ നിവർത്തിയില്ലല്ലോ എന്ന തോന്നൽ കൊണ്ട് മാത്രം താൽക്കാലിക നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് അനുസരിക്കുന്നവർ. ഇപ്പൊ വൈദിക വിധികളെയും നിയന്ത്രണങ്ങളെയും എന്താണ് അത് പാലിക്കാത്തവരാണ് ഇതില് നിയമ അഗ്രഹയില് പെടുന്നത്. പിന്നെ പാലിക്കുന്നവരോ ഇത് ചെയ്യണമല്ലോ എന്ന് വിചാരിച്ച് അത് ചെയ്യും. അപ്പൊ അതെന്താണ്, ശരിയായിട്ടുള്ള ഭക്തി കൊണ്ടൊന്നും അല്ല ചെയ്യുന്ന, താൽക്കാലിക നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുന്നത്. അല്ലെങ്കിൽ ചിലരെന്താണ് ഇഷ്ടപ്രകാരം ഓരോന്ന് ചെയ്യും, ശാസ്ത്രവിധികൾ അനുസരിച്ചല്ലാതെ ചെയ്യുന്നതായിരിക്കും. പിന്നെ വരുന്നത് കൃഷ്ണാവബോധത്തിൽ താല്പര്യമില്ലാത്ത ലൗകിക കാംക്ഷികളായ ജനങ്ങളുമായി കൂട്ടുചേരുക. വിഷയികളായ എന്ന് വെച്ചാൽ എന്താണ്, ലൗകിക സുഖത്തിന് വേണ്ടി, ഇന്ദ്രിയ സുഖത്തിന് വേണ്ടിയിട്ട് ഉള്ള ആളുകളുമായിട്ട് കൂട്ടുചേരുക. അതായത് സത്സംഗത്തിൽ അല്ലാതെ ഒരു സംഘത്തിൽ ചേരുക, അതാണ് ജനസംഘം എന്നുദ്ദേശിച്ചത്. പിന്നെ അടുത്ത ലാസ്റ്റ് വരുന്നത് ലൗകികമായിട്ടുള്ള സാധാരണ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് അത്യാഗ്രഹം കാണിക്കുക, അത്യാർത്തി, ഗ്രീഡ്, അത് ചെയ്യുക. അപ്പൊ ഇങ്ങനെ 6 കാര്യങ്ങളാണ് നമ്മളെ ഭക്തിയില് ഒരു സാധകന് എന്ത് ചെയ്യുന്നത്, തടസ്സമായിട്ട് നിൽക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പോ 2ാമത്തെ ശ്ലോകം നമുക്ക് സാധകന്റെ ഭക്തിക്ക് തടസ്സം. അപ്പൊ അത് 6 കാര്യങ്ങൾ നമ്മൾ ഒഴിവാക്കേണ്ടതാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇതൊക്കെ നമ്മൾ എന്തിനു പഠിക്കുന്നു എന്ന് പറയും. അപ്പൊ ഭഗവാന്റെ സേവനം ചെയ്യുമ്പോൾ ഭഗവാന്റെ ശക്തികളെ കുറിച്ച് നമ്മൾ അറിയണം അല്ലെ. ഭക്തിയിൽ വരുമ്പോ ഭഗവാൻ എന്താണ്, ആരാണ്, അദ്ദേഹത്തിന്റെ ശക്തികൾ എന്തൊക്കെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ അതിനെ കുറിച്ച് പറയുമ്പോ ഭഗവാന് 3 തരം ശക്തിയുണ്ട്. ഭഗവത്ഗീതയെ പഠിച്ച് ഏതൊക്കെയാണ് 3 തരം ശക്തികള് ഭഗവാന്റെ? അന്തരംഗ ശക്തി, ബഹിരംഗ ശക്തി ഒന്ന്, അന്തരംഗ ശക്തി, ബഹിരംഗ ശക്തി. നമ്മൾ ആരാണ്? ജീവജാലങ്ങൾ. തടസ്ഥ ശക്തി, തടസ്ഥ ശക്തി. അപ്പൊ ഭഗവത്ഗീതയിൽ പഠിച്ച കാര്യമൊന്നും മറക്കരുത്, എല്ലാം ഓർമ്മ വേണം. അപ്പൊ അന്തരംഗ ശക്തി, തടസ്ഥ ശക്തി, ബഹിരംഗ ശക്തി അല്ലെ, ഇത് 3 ഭഗവാന്റെ ശക്തികളാണ്. അപ്പൊ ഈ 3 ശക്തികളും അറിഞ്ഞാലേ നമുക്ക് ഭഗവാന് ഭക്തി വരാനും ഭഗവാനെ സേവിക്കാനും ഒക്കെ നമുക്ക് സാധിക്കുമോ. നമ്മൾ എന്താണ്, ഭഗവാൻ എന്താണ് എന്നൊക്കെ അറിയണ്ടേ. അപ്പൊ അതില് അന്തരംഗ ശക്തി എന്ന് പറയുന്നത് ആത്മീയ ശക്തിയാണ്, ആന്തരിക ശക്തിയാണ്. അതിനെ നമ്മൾ ദൈവീ പ്രകൃതി എന്ന് പറയുന്നുണ്ട്. ദൈവീ പ്രകൃതി, ദൈവം എന്നുള്ള ദൈവീ പ്രകൃതി. അപ്പൊ അത് നമ്മൾ പറയുന്നത് ആരാണ്? ശ്രീമതി രാധാറാണിയാണ് ഈ ശക്തി എന്ന് പറയുന്നത്. രാധാറാണി, അത് രാധാറാണി അത് ഒരു ഏതാണ്
വിസ്തരണമാണ് ലക്ഷ്മി ദേവി. രാധാറാണിയുടെ വിസ്തരണമായിട്ടാണ് ലക്ഷ്മി ദേവിയെ കണക്കാക്കുന്നത്. അപ്പൊ അത് ക്ലാദിനി ശക്തി എന്ന് നമ്മൾ പറയും. അന്തരംഗ ശക്തി, ക്ലാദിനി ശക്തി എന്നും പറയുന്നുണ്ട്. അന്തരംഗ ശക്തി, ആത്മീയ ശക്തി, ദൈവീ പ്രകൃതി ആണ്. രണ്ടാമത്തെ ശക്തിയാണ് തടസ്ഥ ശക്തി. അപ്പൊ ഉള്ളിൽ നിന്ന് നമ്മൾ പുറത്തു വരുന്ന തടസ്ഥ ശക്തിയിൽ ആത്മാവുണ്ടല്ലേ. അപ്പൊ അതിനെ നമ്മൾ മാർജിനൽ പൊട്ടൻസി എന്നാണ് പറയുന്നത്. തടസ്ഥ ശക്തി എന്ന് പറയുന്നത് നാമമാത്ര ശക്തി എന്നാണ്. മാർജിൻ അറിയാലോ, മാർജിനൽ പൊട്ടൻസി. പൊട്ടൻസി എന്ന് വെച്ചാൽ പവർ, ശക്തി. അപ്പൊ നാമമാത്ര ശക്തിയായ ജീവസത്തകൾ, ജീവാത്മാക്കൾ എല്ലാം തടസ്ഥ ശക്തികളാണ്. ഭഗവാന്റെ അംശം തന്നെയാണ് നമ്മൾ. എന്നാൽ നമ്മൾ ഭഗവാന്റെ സബോർഡിനേറ്റ്സ് ആണ്, കീഴിലുള്ള ശാശ്വതമായ സേവകരാണ് നമ്മൾ. തടസ്ഥ ശക്തി ഭഗവാന്റെ ശാശ്വതരായിട്ടുള്ള സേവകർ. ശാശ്വതം എന്ന് പറയാൻ കാര്യം എന്താണ്? ഭഗവാന്റെ അംശമാണല്ലേ ആത്മാവ്. അപ്പോൾ ശാശ്വതമാണ്. പക്ഷെ ഒരു പ്രശ്നം എന്താണ്? അവർ ബഹിരംഗ ശക്തിയിലോട്ടോ അന്തരംഗ ശക്തിയിലോട്ടോ ചായ്വ് കാണിക്കാം. അപ്പൊ നിയന്ത്രണം ചിലപ്പോ ബഹിരംഗ ശക്തിയുടേതാകും, ചിലപ്പോ അന്തരംഗ ശക്തി. അപ്പൊ നമ്മൾ എങ്ങോട്ടാണ് ചായ്വ് കാണിക്കുന്നത്? പറഞ്ഞില്ലേ, കയ്യാലപ്പുറത്തിരിക്കുന്ന തേങ്ങ പോലെ അകത്തും വീഴാം പുറത്തും പോകാം. അകത്ത് പോയാൽ അത് അന്തരംഗ ശക്തിയുടെ കൺട്രോളിൽ വരും. അതാണ് നമുക്ക് വേണ്ടത് അല്ലേ. പുറത്തോട്ട് പോവുകയാണെങ്കിൽ അത് ഏതിന്റെ കീഴിൽ വരും? ബഹിരംഗ ശക്തിയുടെ കീഴിലും വരും. അപ്പൊ അതാണ് തടസ്ഥ ശക്തിയുടെ, മാർജിനൽ പൊട്ടൻസിയുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അപ്പൊ തടസ്ഥ ശക്തി 2 തരത്തിലുണ്ട്. അതാണ് ഇവിടെ അടുത്ത സ്ലൈഡിൽ കാണിച്ചിരിക്കുന്നത്. തടസ്ഥ ശക്തി 2 തരത്തിലാണ്. അത് ഭഗവത്ഗീതയില് 9-ാമത്തെ അധ്യായത്തില് 13-ാമത്തെ ശ്ലോകത്തില് പറയുന്നതാണ്. ഇതിനെക്കുറിച്ച് കൃഷ്ണ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. മഹാനസ്തു മാം പാർത്ഥ ദേവീം പ്രകൃതിമാശ്രിതാഃ ഭജന്തി അനന്യ മനസ്സോ ജ്ഞാത്വാ ഭൂതാദിം അവ്യയം എന്ന് പറയുന്നുണ്ട് അല്ലെ. അപ്പൊ അതെന്താണ്? മഹാത്മാവിനെ കുറിച്ചാണ് അവിടെ പറയുന്നത്. അർജുനന്റെ അടുത്ത് പറയുന്നു, മായയുടെ വലയിൽപ്പെടാത്ത മഹാത്മാക്കൾ ദിവ്യപ്രകൃതിയാൽ രക്ഷിക്കപ്പെട്ടവരാണ്. ദിവ്യപ്രകൃതി എന്ന് പറഞ്ഞത് ഇവിടെ ഏതാണ്? അന്തരംഗ ശക്തി അല്ലെ. അന്തരംഗ ശക്തിയാല് രക്ഷിക്കപ്പെട്ടവരാണ്. അപ്പൊ ഭഗവാൻ പറയുന്നു, എന്നെ പരമപുരുഷോത്തമനായും നാശരഹിതനായും അറിയുന്ന അവർ പൂർണ്ണമായും എന്നെ തന്നെ ഭക്തിപൂർവ്വം സേവിച്ചുകൊണ്ട് കഴിഞ്ഞുകൂടുന്നു. അതാണ് മഹാത്മാക്കൾ. അപ്പൊ ആരാണ് മഹാത്മാക്കൾ എന്ന് ചോദിച്ചാല് അവരാരാണ്? ആരുടെ കീഴിലാണ് വരുന്നത്? അന്തരംഗ ശക്തിയുടെ സംരക്ഷണത്തിൽ വരുന്നവരാണ്, നിയന്ത്രണത്തിൽ വരുന്ന ജീവാത്മാക്കളാണ്. അവരാരാണ്? വിശാല ഹൃദയരാണ്. വിശാല ഹൃദയരാണ്, ബ്രോഡ് മൈൻഡഡ് ആണ്, വിശാല ഹൃദയരാണ്. അവരെന്താണ്? പരമദിവ്യോത്തമ പുരുഷന് ആരാണെന്ന് മനസ്സിലാക്കുന്നു. അദ്ദേഹം അബ്സല്യൂട്ട് ട്രൂത്ത്, പരമസത്യമാണെന്ന് മനസ്സിലാക്കി ഭക്തിപൂർവ്വം അദ്ദേഹത്തെ സേവിക്കുന്നു. അതാണ് മഹാത്മാക്കൾ. അടുത്ത് പറയുന്നുണ്ട് ദുരാത്മാവ്. നല്ല മഹാ ആത്മാവ്, ദുര ആത്മാവ് അല്ലെ. ദുര ആത്മാവ്, അതാണ് ദുരാത്മാക്കൾ. ആത്മാവ് തന്നെ 2, ഒന്ന് പക്ഷെ മഹാത്മാക്കളും ഒന്ന് ദുരാത്മാക്കളും. അപ്പൊ അവരെന്താണ്? വിശാല ഹൃദയരല്ല, പിന്നെ സങ്കുചിത മനസ്കരാണ്. സങ്കുചിത മനസ്സുള്ളവരാണ് ആ ജീവാത്മാക്കൾ. അന്തരംഗ ശക്തിയല്ല അവരെ നിയന്ത്രിക്കുന്നത്, മഹാമായ. മഹാമായയുടെ നിയന്ത്രണത്തിലായിരിക്കും അവർ. മഹാമായ ആരാണ്? ബഹിരംഗ ശക്തിയാണ്. ഭൗതിക പ്രകൃതിയിൽ കാണുന്നതെല്ലാം മഹാമായയുടെ സ്വാധീനമാണ് നമ്മൾ കാണുന്നത്. അപ്പൊ ബഹിരംഗ ശക്തിയുടെ നിയന്ത്രണത്തിലായിരിക്കും. പിന്നെ അവർ ഏതിനു വേണ്ടി? ഭഗവാനെ പ്രാപിക്കാനും സേവിക്കാനും അല്ല അവർ നോക്കുന്നത്. ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയിട്ട് അവർ പ്രവർത്തിക്കും. സ്വന്തം ഇന്ദ്രിയ പ്രീണനമാണ്, സന്ദർപ്പണമാണ്, എന്ന് വെച്ചാൽ ആനന്ദമാണ് അവരുടെ ലക്ഷ്യം. അപ്പൊ അതിനു വേണ്ടിയിട്ട് അവർ പ്രവർത്തിക്കുക. അതിനു വേണ്ടി ചിലപ്പോ അവര് പറയുന്ന
ഒരു എക്സ്റ്റൻഡഡ് വ്യാപകമായ രീതിയിലുള്ള സേവനങ്ങൾ അവർ ചെയ്തെന്നിരിക്കുക. നമ്മൾ പറയും കമ്മ്യൂണിസ്റ്റുകാരും ഹ്യൂമനിസ്റ്റുകളും അല്ലെ നാഷണലിസ്റ്റുകളും ഒക്കെ ചെയ്യുന്നില്ലേ. അപ്പൊ അവർക്ക് ദേശീയ സ്നേഹം ഉണ്ടായിരിക്കും. ചിലര് കമ്മ്യൂണിസ്റ്റുകള് പിന്നെ തൊഴിലാളി വർഗം എന്നൊക്കെ പറഞ്ഞിട്ട് സോഷ്യലിസം എന്നൊക്കെ പറഞ്ഞ് മനുഷ്യത്വവാദികൾ, അങ്ങനെ ദേശീയവാദം, മനുഷ്യത്വവാദം, പരോപകാരം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. അതിലൊക്കെ അവർക്ക് എന്താണ്, സ്വന്തം ഇന്ദ്രിയങ്ങളുടെ സുഖം. ഇതൊക്കെ ചെയ്യുമ്പോൾ അവർക്കൊരു മനസ്സിനൊരു സന്തോഷമാണ് വരുന്നത്. ആ സന്തോഷം എന്താണ്, കുറെയൊക്കെ ചിലര് എന്നെ എല്ലാവരും സേവിക്കും, അല്ലെങ്കിൽ എന്നെ എല്ലാവരും ബഹുമാനിക്കും, അങ്ങനെയൊക്കെ ലക്ഷ്യങ്ങളോട് കൂടി ഇതൊക്കെ ചെയ്യുന്നതാണ്. അതൊക്കെ സങ്കുചിത മനസ്സാണ് അല്ലെ. അതാണ് ഈ ദുരാത്മാക്കൾ എന്ന്. ആരെയും കൊലയും ചെയ്യുന്നവരല്ല, പക്ഷെ അവരുടെ മനസ്സ് ഇടുങ്ങിയതാണ്. അവർക്ക് ഇന്ദ്രിയ സുഖം മതി, സന്തോഷം മതി. അപ്പൊ സന്തോഷത്തിന് വേണ്ടി ചിലപ്പോൾ അവർ കുറെ പരോപകാരമൊക്കെ ചെയ്തെന്നിരിക്കും, ദാനം ചെയ്യുകയൊക്കെ ചെയ്യും. പക്ഷെ അതിലൊക്കെ എന്താണ് അവർ ഉദ്ദേശിക്കുന്നത്, പേരും പെരുമയും സന്തോഷവും ഒക്കെ പ്രതീക്ഷിക്കുന്നു. അതല്ല. അപ്പൊ ഏതിലാ വരുന്നത്, ഈ തടസ്സ ശക്തിയിലാണ്. ഈ രണ്ട് മഹാത്മാക്കളും ദുരാത്മാക്കളും വരുന്ന തടസ്സ ശക്തിയിലാണ്. അടുത്ത മൂന്നാമത്തെ ഭഗവാന്റെ ശക്തിയാണ് ബഹിരംഗ ശക്തി. ആ ബഹിരംഗ ശക്തിയെ നമ്മൾ ഭൗതിക ശക്തി എന്ന് പറയും. അത് മഹാമായയുടെ പൂർണ്ണമായിട്ടുള്ള നിയന്ത്രണത്തിലാണ് ബഹിരംഗ ശക്തി വരുന്നത്. ഭൗതിക ശക്തി എന്ന് പറയുന്ന മഹാമായയാണ്. അതാണ് നമ്മൾ പ്രകൃതിയോട് അല്ലെങ്കിൽ ഈ ഓരോന്നിനോടുള്ള ആകർഷണം നമുക്ക് വരുന്ന മഹാമായയുടെ സ്വാധീനം കൊണ്ടാണ് അല്ലെ. അപ്പൊ അത് ജീവാത്മാവിനെ 3 തരം ക്ലേശങ്ങളിൽ പെടുത്തും മഹാമായ. ഈ ബഹിരംഗ ശക്തി അല്ലെങ്കിൽ ബാഹ്യശക്തി, ഭൗതിക ശക്തി, എന്തിന്, മഹാമായയുടെ നിയന്ത്രണത്തിലുള്ള ഈ ശക്തി നമ്മളെ 3 തരം ക്ലേശങ്ങളിൽ പെടുത്താം. 3 തരം ക്ലേശങ്ങൾ ഏതാണ്? ത്രിവിധ ക്ലേശങ്ങൾ നമ്മൾ പഠിച്ചതാണ് ഭഗവത്ഗീതയിൽ. ഏതൊക്കെയാണ് ത്രിവിധ ക്ലേശങ്ങൾ? ആധ്യാത്മികം, ബാക്കി 2 പറഞ്ഞോളൂ. ആധ്യാത്മികം, അതിദൈവികം അല്ലെ. അപ്പൊ 3 ഏതാണ് ക്ലേശങ്ങളാണ് അല്ലെ, ത്രിവിധ ക്ലേശങ്ങളാണ്. അപ്പൊ ഈ ത്രിവിധ ക്ലേശങ്ങളില് നമ്മളെ പെടുത്തുന്നത് മഹാമായയാണ്. അതേതാണ്? ബഹിരംഗ ശക്തിയിലാണ് അല്ലെ. അപ്പൊ ദൈവിക ക്ലേശം എന്ന് പറയുന്നത് ഏതാണ്? ദേവന്മാരാൽ സൃഷ്ടിക്കപ്പെടുന്ന ക്ലേശങ്ങളാണ്. ഏതാണ്? ഉദാഹരണമായിട്ട് വരൾച്ച, ഭൂകമ്പം, കൊടുങ്കാറ്റ്, ഇങ്ങനെയൊക്കെ ഉള്ളതെല്ലാം ആദിദൈവിക ക്ലേശമാണ്. രണ്ടാമത്തത് ആദി ഭൗതിക ക്ലേശം. അത് കീടാദികൾ, ശത്രുക്കൾ തുടങ്ങി മറ്റു ജീവജാലങ്ങൾ മുഖേന വരുന്ന നമ്മുടെ ശത്രു. ഇപ്പൊ എന്റെ ശത്രു എന്തെങ്കിലും എനിക്ക് ക്ലേശം വരുത്തിയാൽ അത് ആദി ഭൗതികമായിട്ട് കണക്കാക്കുന്നു. നമ്മളിവിടെ ഒരുപാട് ഭൂകമ്പവും അല്ലേക്കെ വന്നു അല്ലെ. വെള്ളപ്പൊക്കം വന്നു, മലയിടിച്ചില് വന്നു അല്ലെ, സുനാമി. ഇതൊക്കെ എന്താണ്? ആദി ദൈവികമാണ്. പിന്നെ നമ്മളെ ഒരു കൊതു കടിച്ചാലും അത് ആദി ഭൗതികമാണ്. പിന്നെ വരുന്നത് ആധ്യാത്മിക ക്ലേശമാണ്. അത് നമ്മുടെ സ്വന്തം മാനസിക ശാരീരിക ക്ലേശങ്ങൾ, നമ്മളായിട്ടുണ്ടാക്കുന്ന ക്ലേശങ്ങളാണ് ഏതായിട്ട് അറിയപ്പെടുന്നത് ആധ്യാത്മിക ക്ലേശം. ഇപ്പൊ നമ്മൾ മഴ നനയോ ചൂട് കൊണ്ടോ വേർത്തോ ഒക്കെ നമുക്ക് ജലദോഷമോ പനിയോ ഒക്കെ വരിക, അങ്ങനെയൊക്കെ. പിന്നെ എന്തെങ്കിലും നമുക്ക് എന്താണ് മാനസിക വിഷമങ്ങൾ വരിക, അതൊക്കെ വേണ്ടാതെ നമ്മൾ ഓരോ വിചാരങ്ങൾ വരുന്നു അല്ലെ, ഭഗവാനെ സ്മരിക്കുന്നതിന് പകരം. അപ്പൊ അങ്ങനെ വരുമ്പോ നമുക്ക് ആധ്യാത്മിക ക്ലേശം വരുന്നുണ്ട്. അപ്പൊ ദൈവഭൂത ആത്മ ഹേതുക്കളായിട്ട് വരുന്നതാണ്. ദൈവ എന്ന് പറയുമ്പം ഏതാണ്? ദേവന്മാര്, ഭൂത എന്ന് വെച്ചാൽ മറ്റു ജീവജാലങ്ങൾ, ആത്മ സ്വയം അല്ലെ, സ്വയം നമ്മൾ വരുത്തുന്നതാണ്. അങ്ങനെ ഹേതവഹ എന്ന് വെച്ചാൽ ഹേതുവായിട്ട് വരുന്ന 3 തരം ക്ലേശങ്ങളാണ്. ഇപ്പൊ ഫലം എന്ന് വെച്ചാല് ഈ ക്ലേശങ്ങൾ നമ്മൾ എന്ത് ചെയ്യുന്നു? ജനനം, വാർദ്ധക്യം, രോഗം അല്ലെങ്കിൽ വ്യാധി, മരണം, ഇതിലൂടെയൊക്കെ കടത്തിവിടും. അപ്പൊ നമുക്ക് ജനിച്ചും മരിച്ചും ഒക്കെ ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടേ ഇരിക്കണം. ജനനം, വാർദ്ധക്യം വരും, പിന്നെ രോഗമുണ്ടാകും. വാർദ്ധക്യമാകുമ്പോൾ കൂടുതൽ രോഗം വരും. പിന്നെ ഏതാണ്?
മരണം അല്ലെ, പിന്നെയും വീണ്ടും ജനിക്കും. അങ്ങനെ ത്രിവിധ ക്ലേശങ്ങൾ ഏതാ ഉണ്ടാക്കുന്നത്? ഈ ബഹിരംഗ ശക്തിയാണ് ഇതിന് കാരണമായിട്ട് വരുന്നത്, ബഹിരംഗ ശക്തി. ഹരേ കൃഷ്ണ. പിന്നെ ഏതാണ്? ഭക്തി പരിശീലനത്തിന്റെ തുടക്കത്തില് ഒരു സാധകന് ഈ ഭൗതിക പ്രവണതകള് അയാളില് മുന്നിട്ട് നിൽക്കും. എന്ന് വെച്ചാല് ഈ ഭൗതിക ക്ലേശങ്ങളും ത്രിവിധ ക്ലേശങ്ങളും പിന്നെ അതേപോലെ തന്നെ നമ്മൾ പറഞ്ഞ 6 തടസ്സങ്ങളും ഭക്തിയുടെ തടസ്സങ്ങളും എല്ലാം തുടക്കക്കാരനിലും. അതേസമയം കുറച്ച് നമ്മൾ ഭക്തിയിൽ മുന്നോട്ട് പോയാൽ ഇതിന്റെ സ്വാധീനമൊന്നും നമുക്ക് കാണില്ല. ഇപ്പൊ ഈ 3 ക്ലേശങ്ങൾ തന്നെ നമ്മൾ ഭക്തിയിൽ മുന്നേറിയാൽ ഇതൊന്നും നമ്മളെ ബാധിക്കത്തില്ല. നമ്മൾ അതിനെയൊക്കെ ഇഗ്നോർ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും എന്നുള്ളതാണ്. അപ്പൊ ഈ 6 ഘടകങ്ങളും ഈ ത്രിവിധ ക്ലേശങ്ങളും എന്ത് ചെയ്യുന്നു? ബാധ, പിന്നെ നമ്മൾ 1-ാമത്തെ ശ്ലോകത്തിൽ പഠിച്ച ബാധ, മനസ, ക്രോധ, ജിഹ്വ, ഉദര, ജനനേന്ദ്രിയ ത്വരകളും ഒക്കെ തുടക്കക്കാരന് നിയന്ത്രിക്കാനായിട്ട് ബുദ്ധിമുട്ടാകും. പിന്നെ എന്താണ്? പക്ഷെ മുന്നോട്ട് പോകുമ്പം പിന്നീട് വരുന്ന തടസ്സങ്ങളും എല്ലാം ഒന്നൊന്നായിട്ട് ഇല്ലാതിന്മ ചെയ്യാൻ നിയന്ത്രിക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നു. തുടക്കക്കാരനെ ബുദ്ധിമുട്ടുള്ളൂ. ഇപ്പൊ തുടക്കക്കാരനിൽ ആദ്യത്തെ ശ്ലോകത്തിൽ വന്ന 6 ത്വരകൾക്ക് പുറമെ 2-ാമത്തെ ശ്ലോകത്തിൽ വരുന്ന അത്യാഹാരം, പ്രയാസം, പിന്നെ ഏതൊക്കെ പറഞ്ഞു? അത്യാഹാര, പ്രയാസശ്ച, ലൗല്യം, ഇതെല്ലാം എന്ത് ചെയ്യുന്നു? അദ്ദേഹത്തെ സ്വാധീനിക്കാം. പക്ഷെ കുറച്ച് മുന്നോട്ട് പോയി കഴിയുമ്പോൾ, ഭക്തിയിൽ മുന്നോട്ട് പോയി കഴിയുമ്പോൾ അദ്ദേഹത്തിന് ഇത് ഒന്നും തടസ്സമാകത്തില്ല എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. നമുക്ക് വേണമെങ്കിൽ നിർത്തിയിട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലൊക്കെ ചോദിക്കാം, അല്ലെങ്കിൽ ഒരു 5 മിനിറ്റും കൂടെ വേണമെങ്കിൽ എടുക്കാം. പക്ഷെ അത് തീരത്തില്ല, 5 മിനിറ്റ് കൊണ്ട് എടുത്താലൊന്നും തീരത്തില്ല. അത് കുറെ അധികം പ്രഭാതർ ഒരുപാട് ഭാവാർത്ഥം എഴുതിയിട്ടുണ്ട്. അത്യാഹാര, പ്രയാസ, അതാണ് ആദ്യം 2 കൊടുത്തിരിക്കുന്നത്. അതിനൊരുപാട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ കി ജയ. ശ്രീല പ്രഭുപാദർ കി ജയ. ഗുരു മഹാരാജ് കി